Good morning, friends. അപ്പോൾ നമ്മൾ ഐ സി എഞ്ചിൻ ഇന്റേണൽ കമ്പസ്റ്റിൻ എഞ്ചിൻ്റെ അവസാനത്തെ ആയിട്ടുള്ള ടോപ്പിക്കിലേക്ക് എത്തിക്കുകയാണ്, അവസാനത്തെ പാർട്ടിലേക്ക് എത്തിക്കുകയാണ്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം, എനിക്കും സന്തോഷം. കാരണം കഴിയാറായല്ലോ, സംഭവം കഴിഞ്ഞു. നിങ്ങളുടെ മെക്കാനിക്കൽ, ബേസിക് മെക്കാനിക്കൽ എഞ്ചിനകത്തെ എല്ലാ മൊഡ്യൂളും കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ ടോപ്പിക്കാണ് എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പ്. ഇതാണ് എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പിൻ്റെ ഒരു സ്കിമാറ്റിക് ഡയഗ്രാം. ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സുകൾ എന്തൊക്കെ ആണ് എന്ന് നമുക്ക് നോക്കാം. ബ്രേക്കപ്പ് പോയിൻറ്റ്, ഇഗ്നിഷൻ സ്വിച്ച്, സോളിനോയിഡ്, ഡയഫ്രം, ഫ്യുവൽ ഇൻലെറ്റ് ചെയ്യാൻ ഒരു ഇൻലെറ്റ് വാൾ, ഫ്യുവൽ പുറത്തേക്ക് പോകാൻ ഒരു ഔട്ട്ലെറ്റ് വാൾ, ആൻഡ് പമ്പ് ചെയ്യാൻ ഒരു പമ്പിങ് ചേംബർ. ഓക്കെ, ഇതെങ്ങനെയാണ് വർക്ക് ആവുന്നത് നോക്കാം. ഈ മുകളിൽ കാണുന്ന ബ്രേക്കർ പോയിൻറ്റിലേക്ക് ഈ കാണുന്ന ഡയഫ്രം കണക്റ്റ് ആവുമ്പോൾ കറണ്ട് പാസ്സാവുകയും, കറണ്ട് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ബ്രേക്കർ പോയിൻറ്റിൽ നിന്ന് ഈ ഡയഫ്രത്തിൻ്റെ ആ റോഡാണ് ബ്രേക്കർ പോയിൻ്റ് അടുത്ത് കണക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, അതിലേക്ക് കറണ്ട് പാസ് ചെയ്യുകയും അങ്ങനെ ഈ കാണുന്ന ഈ സോളിനോഡിലേക്ക് കറണ്ട് പാസ് ചെയ്യുമ്പോൾ അവിടെ ഒരു മാഗ്നറ്റിക് കറണ്ട് ഉണ്ടാവുകയും ആ മാഗ്നറ്റിക് കറണ്ട് സ്പ്രിംഗ് കൂടെ പാസ് ചെയ്യുമ്പോൾ ഡയഫ്രത്തെ മുകളിലോട്ട് വലിക്കും. മീൻസ് സ്പ്രിംഗ് കംപ്രസ്സാവും ആ മാഗ്നറ്റിക് കറണ്ട് കാരണം. അങ്ങനെ ഈ ഡയഫ്രം മുകളിലോട്ട് വലിക്കും. മുകളിലോട്ട് വലിക്കുന്ന ടൈമിൽ ഈ പമ്പിങ് ചാമ്പറിൻ്റെ ഉള്ളിൽ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്ത് ഇൻലെറ്റ് വാൾ ഓപ്പൺ ആയി ഫ്യുവൽ ഉള്ളിലേക്ക് ഫക്ക് ചെയ്തെടുക്കുകയും അങ്ങനെ അവിടെ ഫ്യുവൽ ഫക്ക് ചെയ്തെടുക്കുന്ന ടൈമിൽ ഫ്യുവൽ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ, ഓക്കെ, അതിനുള്ളിലേക്ക് കയറുമ്പോൾ അറ്റ് ദ സെയിം ടൈം ഡയഫ്രം ഇവിടെ ഞാൻ പറഞ്ഞ് മുകളിലോട്ട് നീങ്ങുകയാണ്. മുകളിലിരിക്കുന്ന ടൈമിൽ ഈ ബ്രേക്കർ പോയിൻ്റായിട്ടുള്ള കോണ്ടാക്ട് ഡയഫ്രം വിടുകയും അപ്പോൾ അതിലേക്ക് സപ്ലൈ ചെയ്യുന്ന കറണ്ട് കട്ടാവുകയും ചെയ്യുന്നത് കൊണ്ട് ഈ സോളിനോയിഡിൽ ഉണ്ടാകുന്ന മാഗ്നറ്റിക് കറണ്ടും അറ്റ് ദ സെയിം ടൈം കട്ടാവും. അപ്പോൾ ഡയഫ്രം താഴോട്ട് തന്നെ തിരിച്ച് നീങ്ങും. താഴോട്ട് തന്നെ തിരിച്ച് നീങ്ങുമ്പോൾ ഓൾറെഡി പമ്പിങ് ചാമ്പറിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കുന്ന ഫ്യുവലിൽ കയറുന്ന ടൈമിൽ ഔട്ട്ലെറ്റ് വാൾവ് ക്ലോസ് ആണ് കേട്ടോ, ഇൻലെറ്റ് വാൾവ് മാത്രമേ ഓപ്പൺ ഉള്ളൂ. അപ്പോൾ ഈ ഓൾറെഡി ഈ പമ്പിങ് ചാമ്പറിൽ ഫ്യുവൽ എത്തിയിട്ടുണ്ടാവും. ഡയഫ്രം താഴോട്ട് നീങ്ങുന്ന ടൈമിൽ ഹൈ പ്രഷറിലാണ് ഈ ഡയഫ്രം ഈ ഫ്യുവലിനെ പ്രഷറൈസ് ചെയ്യുന്നത്, ഈ പ്രസ് ചെയ്യുന്നത്. അങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇൻലെറ്റ് വാൾവ് ഇവിടെ ക്ലോസ് ആയി ഉണ്ടാവും. ആ പ്രഷർ കാരണം ഔട്ട്ലെറ്റ് വാൾവ് ഓപ്പൺ ആയി ഉണ്ടാവും. അങ്ങനെ ഔട്ട്ലെറ്റ് വാൾവ് കൂടെ ആ ഫ്യുവല് പുറത്തോട്ട് പോകുന്നു. ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് അടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പിൻ്റെ വർക്കിംഗ് എന്ന് പറയുന്നത്. മീൻസ് നമ്മൾ സ്വിച്ച് ഓൺ, കറണ്ട് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ബ്രേക്കർ പോയിൻ്റ് ഡയഫ്രത്തിൻ്റെ ആ റോഡിനായിട്ട് കണക്റ്റ് ആവുകയും കറണ്ട് അങ്ങനെ സോളിനോയിഡ് കൂടിയും പാസ് ചെയ്യുകയും ചെയ്യുമ്പോൾ, ഇഗ്നിഷൻ സ്വിച്ച് വഴി സോളിനോയിഡ് കൂടെയും പാസ് ചെയ്യുമ്പോൾ സോളിനോയിഡിലൊരു മാഗ്നറ്റിക് കറണ്ട് ഉണ്ടായിട്ട് അവിടെ ആർമേച്ചർ എന്ത് ചെയ്യും, ഈ ഡയഫ്രത്തെ മുകളിലോട്ട് വലിക്കുകയും അങ്ങനെ ഡയഫ്രം മുകളിലോട്ട് പോകുമ്പോൾ ഈ പമ്പിങ് ചാമ്പിൽ ഒരു വാക്വം ക്രിയേറ്റ് ചെയ്ത് ഇൻലെറ്റ് വാൾവ് തുറന്ന് ഫ്യുവൽ ഫക്ക് ചെയ്തെടുക്കുകയും അങ്ങനെ ഫക്ക് ചെയ്തെടുക്കുമ്പോൾ ഡയഫ്രം ഞാൻ പറഞ്ഞ് മുകളിലോട്ടാണ് നീങ്ങുന്നത്. അപ്പോൾ ഈ ബ്രേക്കർ പോയിൻ്റായിട്ടുള്ള കോണ്ടാക്ട് വിടുകയും അപ്പോൾ സോളിനോയിഡിലേക്ക് വരുന്ന മാഗ്നറ്റിക് കറണ്ട് സപ്ലൈ കട്ടാവുകയും അങ്ങനെ ഈ ഡയഫ്രം തിരിച്ച് താഴോട്ട് നീങ്ങുമ്പോൾ പമ്പിങ് ചാമ്പിനുള്ളിൽ പമ്പ് നല്ല പ്രഷറൈസ് ചെയ്ത് പുഷ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഈ ഔട്ട്ലെറ്റ് വാൾവ് തുറന്നിട്ട് ഔട്ട്ലെറ്റ് വാൾവ് വഴി ഈ ഫ്യുവൽ എത്തുകയും ചെയ്യുന്നു. എന്നിട്ട് അവിടെ നിന്ന് പോകുന്ന ഫ്യുവൽ കാർബ്യൂറേറ്ററിലേക്കാണ് പോകുന്നത്. ഇങ്ങനെയാണ് എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പിൻ്റെ വർക്കിംഗ്. നമ്മൾ എ സി മെക്കാനിക്കൽ പഠിച്ചിട്ടുണ്ടായിരുന്നു, പെട്രോൾ എഞ്ചിനിലാണ് ഈ എ സി മെക്കാനിക്കൽ ഫ്യുവൽ പമ്പും എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പും എത്തുന്നത്. ഇവിടെ നിന്ന് പോകുന്ന ഫ്യുവൽ കാർബ്യൂറേറ്ററിലേക്കാണ് പോകുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ എങ്ങനെയാണ് എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പ് വർക്കാവുന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളാണ്. ഈ ഡയഫ്രത്തിനായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സ്പ്രിങ്ങും അതേപോലെ ആ സെൻട്രലിൽ കാണുന്ന ആ റോഡും പ്രത്യേകം നോട്ട് ചെയ്ത് വയ്ക്കുക. അപ്പോൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് എസ് യു ഇലക്ട്രിക്കൽ ഫ്യുവൽ പമ്പിൻ്റെ വർക്കിംഗ്. ലാസ്റ്റ് വീഡിയോ ആണ്, വളരെ ചെറുതുമാണ്. അപ്പോൾ ബൈ ബൈ. ഇനി നമുക്ക് അടുത്തത് വർക്ക്ഷോപ്പ് ടെക്നോളജിയിലേക്ക് പോകാം.